ജലസേചനം. ദ്വാരക തന്നിൽ നിന്നെത്തിയ രാമനോട് ഏറിയ ദുഃഖം കഥിച്ചു ഗോപർ. കണ്ടിതോ ഭദ്ര വരണ്ടുപോയി മന്നിടം, കണ്ണുനീർ മാത്രമേ വറ്റാതുള്ളൂ. തൻ പകവിട്ടലാൽ ഇന്ദ്രൻ ജയിക്കുന്നു, തണ്ണീരിനൂഴി ഇരന്നു നിൽക്കേ. കൊല്ലുന്ന ചൂടിനാൽ മാമരം വേവുന്നു, പുല്ലിന്റെ കാര്യം എന്തു ചൊൽവൂ. ഗോവർദ്ധനാദ്രിതൻ താഴ്വര കൂടിയും ഗോവർഗ നൈരാശ്യഗർത്തമായി. ഉച്ചയ്ക്കു പാടത്തു മാറ്റൊലിക്കൊള്ളുന്നു കൊച്ചു കുരുവിതൻ പാരവശ്യം. വത്സനും പാലില്ലാതോതുന്നു, ധേനുക്കൾ ദുസ്സഹം അമ്പേ എന്നാവലാതി. ദൈവങ്ങളീ വിധം ദ്വേഷിച്ചു നിൽക്കുകിൽ പാവങ്ങളീ ഞങ്ങളെന്തു ചെയ്യും. ആശ്രിതവത്സലൻ മാധവ സോദരനാർദ്രത പൂണ്ടിതു കേട്ടുനിൽക്കേ. ഫാലത്തിൽ ചുട്ടെഴും കാലിക്കിടാവ് തൽപ്പാലൊത്ത തൃക്കരം നക്കി നിന്നു. വൃന്ദാവനത്തിലിരുന്നു ഹലായുധൻ ചിന്താഭികൃഷ്ടമാം ചിത്തമോടെ. തൻ മനോരാജ്യത്തിലെങ്ങുമേ കണ്ടീല നന്മരുന്ന് ഊഴിയെ പുഷ്ടയാക്കാൻ. പച്ചിലക്കുമ്പിളിൽ തുള്ളുമിളങ്കള്ളിൽ മജ്ജനം ചെയ്യുകയായി തൻ ഹൃദയം. അപ്പൊഴുതാ മധുപൂരത്തിൽ നിന്നാവാം ബുദ്ബുദം പോലൊരു ചിന്ത പൊങ്ങി. വീണ്ടുമുഷക്കതിർപ്പുണ്ട പകൽ പോലെ നീണ്ടു നിവർന്നെഴുന്നേറ്റു ദേവൻ. ഓളങ്ങളെ കാട്ടിൽ മേയിച്ചു കളിക്കുന്ന കാളിന്തിയെപ്പോയി വിളിച്ചു ചൊന്നാൻ. നീയൊന്നു നോക്കൂ കളിന്തജേ, ചോരയും നീരും വലിഞ്ഞൊരീ ഗോകുലത്തെ. സങ്കടം കാൺകിലും കാണാതെ പോകയോ മംഗലേ, നീയൊരു മംഗയല്ലേ. ഭൂലോകസേവിനി കാരുണ്യശാലിനി ഗോലോകമുഖ്യ പയസ്വിനി കേൾ. അക്ഷീണമമ്പസ്സു ചോർത്തി അഭിഷേചിച്ച് ഉജ്ജീവിപ്പിച്ചാലും ഊഴിയേ നീ. വൃന്ദാവനക്കരിംകൂവള മാലികേ, തന്നാലും നിന്ദാന തൂമരന്തം. എല്ലാ കൃഷിക്കാർക്കും നെല്ലായി പശുക്കൾക്കു പുല്ലായി കിളിർക്കട്ടെ നിൻ കാരുണ്യം. ഗണ്യമാക്കീല കളിന്ത മഹർഷിതൻ കന്യ ഇക്കള്ളിൻ തികട്ടലുകൾ. കാറ്റിനാൽ കുന്തളം ചീകി ചിരിച്ച് അങ്ങ് കാട്ടിലെ സുന്ദരി പാഞ്ഞുപോയാൾ. തൻ കരഗ്രസ്തമാം വൻകരി തോളത്ത് കൺകളിൽ ക്രോധത്തിൻ ചെമ്പരുത്തി. നിഷ്ഠനായാവിധം യാദവൻ വാശിയാൽ ചുട്ടുപഴുത്തെഴും വീര്യമോടെ. വേഗമാധീര ഗംഭീര നീലാംബര മേഘ നിർഘോഷം ഈ മട്ടു കേൾക്കായി. പട്ടിണി പാരിനെ തിന്നവേ നീ വെള്ളപ്പട്ടുകിടക്ക വിടില്ലയെന്നോ. നീറിടും ഉർവിതൻ ജീവനം കൊണ്ടുപോയി നീ വെറുമുപ്പിൽ കലക്കുമെന്നോ. വൻകരിം കള്ളിയാം കാളിന്തി, നിന്നെ ഞാൻ എൻ കരി കൊണ്ട് വലിച്ച് ഇഴയ്ക്കും. ക്ലേശിച്ച കൈത്തോട്ടിൽ വെള്ളം ചുമക്ക നീ, കാശപ്പുൽ കണ്ടു ചിരിക്കും മട്ടിൽ. സൂരനു ധൂമമായി വാഴ്വതേക്കാട്ടിലും പാരിനു പങ്കമായി പോക നല്ലൂ.
സീരത്താൽ ആറ്റിന്റെ തീരത്തെ നിന്ദാഹങ്കാരത്തെ ഭേദിച്ചു രാമഭദ്രൻ. തൽക്ഷണം വാനിനെ ഭേദിച്ചു ഗോപർതന്നുച്ചമാം ജൈത്ര കോലാഹലങ്ങൾ. തൻ ഗതി മുട്ടിയുഴന്നുപോയി കാളിന്തി അങ്കുശമേറ്റ കരിണി പോലെ. പൊന്തും മുടികളാൽ നോക്കി ഗോവർദ്ധനം എന്തിതെന്നാഴി പരിഭ്രമിക്കേ. ആഹലാഘാതം സഹിച്ചു ധരിത്രിയാൾ ആസന്ന സൽഫല ഭാവനയാൽ. തൻ കരി കീറിയ ചൂടഴും ചാൽകളിൽ അന്നതി ഗൗരവൃഷഭശോഭൻ നീളക്കടത്തിച്ചമച്ചു നിരവധി നീലക്കൈ പാരിന്നു നീർകൊടുപ്പാൻ. ആ മട്ട് ശൂരയാം സൂരജാഗോവിനെ രാമൻ കറന്നു കൊടും തൊഴുത്തിൽ. അത്ര മഹാന്മാർക്കേ ഭൂതദയയിൽ നിന്ന് ഇത്തരമുണ്ടാവൂ നിർദയത്വം. അത്ര മഹാന്മാർക്കേ ഭൂതദയയിൽ നിന്ന് ഇത്തരമുണ്ടാവൂ നിർദയത്വം. അപ്പുഴതാനും ഒതുങ്ങി നമിച്ചുകൊണ്ട് അപ്പുതു കല്യകൾക്കുള്ളിലൂടെ രാമന്റെ വേർപ്പിറ്റു വീഴും വഴിക്കു തൃക്കാൽ മൺപൊടികൾ മുകർന്നു ചെന്നാൾ. ദാഹം കെടുത്തുവാൻ മോഹം പൊറുക്കാതെ ആഹന്ത ചാൽവക്കിൽ മൺകട്ടകൾ നീറ്റിൽ ഇടിഞ്ഞു കുതിർന്ന് കുമിളയായി നീട്ടിയ നിശ്വാസത്തോടുകൂടെ കാണൂർക്കുള്ളങ്ങൾ ഔവണ്ണം ആനന്ദ പൂർണ്ണകുംഭങ്ങളായി സംഭവിക്കേ. രാമനായാമുന നീലജലത്തിനാൽ താർമകൾക്ക് ആടാൻ കളം വരച്ചു. വെട്ടിയ വെട്ടിനാൽ കാളിന്തിയാറ്റിന് പൊട്ടിയ ശാഖോപശാഖതോറും പച്ച പിടിച്ചു തടച്ചിതു പുഞ്ചകൾ പുൽച്ചെടിമേടുകൾ പൂവനങ്ങൾ. വാച്ചെഴും വൃന്ദാവനങ്ങളിൽ ആ ജലം പാൽച്ചറമായി തുടിച്ചു പൊന്തി. ആയുന്ന കൂമ്പായി പൂവിൻ കുഴമ്പായി കായിൻ കഴമ്പായി കാണുമാറായി. പാരിന്റെ ദാസിച്ചെറുമിയായി പോകയാൽ സൂരജേ നീയെന്തുയർച്ച നേടി. വീർത്തോരകിടുമായി പൈക്കൾ യമുനയെ പാർത്തു തണലത്ത് അയവിറക്കി. ആർത്തുനെൽ പാടത്തിലാറ്റകൾ തീരത്ത് കൂത്തുപറന്നു പശുക്കിടാങ്ങൾ. അമ്മാനമാടി പഴങ്ങളാൽ അമ്പാടിത്തെമ്മാടിക്കുട്ടികൾ വാടിതോറും പൊങ്ങി ദധി മഥനോത്സവ സംഗീതം കങ്കണ രിംഘണ സങ്കലിതം. രാമനോ മംഗളദേവതൻ കളിത്താമര പൊന്മുടി പോലെ ചൂടി ആദ്യത്തെ കർഷകരാജാവായി ശോഭിച്ചാൻ. പാർത്തട്ടിൻ നന്മയ്ക്ക്
സീരമാർന്നോൻ